നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ഒട്ടൊരു ഹാസ്യഭാവത്തോടുകൂടി കാണുന്ന ഒരു പ്രശ്നമാണ് കൂർക്കം വലി. എന്നാൽ ഇത് വളരെ തമാശയായി അല്ലെങ്കിൽ നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒന്നല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂർക്കം വലി പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെയും ലക്ഷണമായേക്കാം. ചിലപ്പോൾ കൂർക്കം വലി കൊണ്ട് തന്നെ ഹൃദ്രോഗ സാധ്യത വരെ ഉണ്ടാകുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. കൂർക്കം വലി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇത് ചികിത്സിച്ച് മാറ്റേണ്ടത് എപ്പോഴാണ്, എങ്ങനെ ചികിത്സിച്ച് മാറ്റാം, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് ആലുവ രാജഗിരി ആശുപത്രിയിലെ കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റായ ഡോക്ടർ ജോത്സ്ന അഗസ്റ്റിൻ. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂർക്കം വലി നമ്മൾ വളരെ തമാശയോടുകൂടി കാണുന്ന, പലപ്പോഴും നമ്മൾ കളിയാക്കും കൂർക്കം വലിക്കുന്നവരെ അല്ലേ. എന്നാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗൗരവമേറിയ ഒരു ആരോഗ്യ പ്രശ്നമായിട്ട് എടുക്കേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ എപ്പോഴാണ് കൂർക്കം വലി ഒരു പ്രശ്നമാകുന്നത്? കൂർക്കം വലിയെക്കുറിച്ച് പൊതുവെ ജനങ്ങൾക്ക് അത്രയൊരു ധാരണ പോരാ. എല്ലാവരും കളിയാക്കി വെറുതെ വിട്ടുകളയുന്ന ഒരു സംഗതിയാണ്. പക്ഷേ അതിൻ്റെ അപകടം നമുക്കറിയാൻ പറ്റുന്നത് അതിൻ്റെ അവസ്ഥ കൂടിക്കൂടി ശ്വാസതടസ്സം, സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയും പ്രത്യേകിച്ച് റോഡ് ട്രാഫിക് ആക്സിഡൻറ്റുകൾ സംഭവിക്കുകയും ചെയ്യുമ്പോഴാണ്. നമ്മൾ അതിൻ്റെ കാരണങ്ങൾ ചകഞ്ഞു വരുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം മിക്കവർക്കും ഈ ശ്വാസകോശ സംബന്ധമായ സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞ രോഗമുണ്ടെന്ന് കണ്ടുപിടിക്കാറുണ്ട്. പലപ്പോഴും ശരിക്കും പറഞ്ഞാൽ കൂർക്കം വലിയും സ്ലീപ്പ് ആപ്നിയയും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രധാന ഒരു ലക്ഷണം എന്ന് തന്നെ പറയുന്നത് കൂർക്കം വലിയാണ്. ഡോക്ടർ, ചെറിയ രീതിയിലുള്ള കൂർക്കം വലി വലിയ പ്രശ്നമല്ലല്ലോ. അപ്പോൾ ഡോക്ടറെ സമീപിക്കേണ്ട ഒരു ആവശ്യകത, അല്ലെങ്കിൽ ഈ കൂർക്കം വലി പ്രശ്നമാണ്, ഡോക്ടറെ സമീപിക്കണം നമ്മൾ എന്ന് എപ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക? ചില പ്രധാന കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ളൊരു വ്യക്തി ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഉറങ്ങിപ്പോവുക, പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ട്രാഫിക് സിഗ്നലിൽ കിടക്കുമ്പോൾ, പിന്നെ ഒരു TV കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ വല്ലാണ്ട് ഉറങ്ങിപ്പോവുക, ഉറക്കം രാത്രി പൂർണ്ണമായില്ല എന്ന് തോന്നലുണ്ടാവുക, രാവിലെ സമയത്തൊരു ഫ്രഷ് ഫീലിംഗ് എന്നെല്ലാവരും പറയാറുണ്ടല്ലോ, അത് കിട്ടാതെ വരിക. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്ലീപ്പ് ആപ്നിയയുടെ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഡോക്ടർ, ഒരു കോളറുണ്ട്. ശരി. ഹലോ. ഹലോ, നമസ്കാരം. ചോദിച്ചോളൂ ഡോക്ടറോട്. ഡോക്ടർ, എന്റെ മോന് മെഡിക്കൽ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യാണ്. പക്ഷെ അവന് ഭയങ്കര രാത്രി മുഴുവൻ കൂർക്കം വലിയാണ്. അപ്പൊ അത് അവന് ഫ്ലാറ്റിൽ താമസിക്കുമ്പോ തൊട്ടടുത്തുള്ള നെയ്ബറിന് വരെ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണെന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ കൂർക്കം വലിയും സ്ലീപ്പ് ആപ്നിയയുടെ ലക്ഷണമാണെന്ന് ഞാൻ പറയുന്നില്ല. അത് നമുക്കൊരു വിദഗ്ധ പരിശോധനയിലൂടെ മാത്രമേ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. ചിലർക്ക് മൂക്കിന് തടസ്സം, ശ്വാസം എടുക്കാൻ തടസ്സമുണ്ടെങ്കിൽ, മൂക്കിൽ ദശയൊക്കെ ഉണ്ടെങ്കിൽ, അലർജിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാം കൂർക്കം വലി ഒരു ലക്ഷണമായി വരാം. അപ്പോൾ അത് കണ്ട് നമുക്ക് ആളെ കാണാതെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ. യൂഷ്വലി കൂർക്കം വലിയുടെ ആ ഒരു തീവ്രതയും അതിനിടയിൽ ശ്വാസതടസ്സവും കണ്ടുപിടിക്കുന്ന മിക്കപ്പോഴും ഒരു രോഗിയുടെ പാർട്ട്ണറായിരിക്കും. അതെ അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഡോക്ടർ, ഇപ്പോൾ ഈ കോളർ പറഞ്ഞ പോലെ വലിയ ശബ്ദത്തിലുള്ള കൂർക്കം വലി അത് പലരും പ്രശ്നമായിട്ട് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ശബ്ദവുമായിട്ട്, അല്ലെങ്കിൽ കൂർക്കം വലി ചിലർ പതുക്കെ കൂർക്കം വലിക്കുന്നവരുണ്ട്, ചിലർ ഉറക്കെ. അപ്പോൾ അതൊരു ആരോഗ്യ പ്രശ്നമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ശ്വാസം എടുക്കുന്ന അതിൻ്റെ അകത്തെ തടസ്സം വരുമ്പോഴാണ് നമുക്ക് കൂർക്കം വലി വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു പൈപ്പിൽ നമുക്ക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിലൂടെ എയറോ വെള്ളമോ പാസ് ചെയ്യുമ്പോൾ അതിന് തടസ്സത്തിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പൊ അതിന്റെ തീവ്രത കുറെയൊക്കെ നമ്മൾ ശബ്ദവുമായിട്ട് ബന്ധമുണ്ടെന്ന് തന്നെ കരുതേണ്ടി വരും. അപ്പൊ തീർച്ചയായിട്ടും ഇദ്ദേഹം ഒന്ന് ഡോക്ടറെ കാണുന്നത്. തീർച്ചയായിട്ടും. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ശരി. ഹലോ. ഹലോ, നമസ്കാരം. ചോദിച്ചോളൂ ഡോക്ടറോട്. എന്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ് വിളിച്ചത്. 30 വയസ്സായി, നല്ല കൂർക്കം വലിയാണ്, നല്ല സൗണ്ട് ഉണ്ട്. വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. നല്ല കൂർക്കം വലിയുണ്ട്. ഇപ്പൊ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാർട്ട്ണറാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരിക്കുമല്ലോ. തീർച്ചയായിട്ടും. ഇദ്ദേഹത്തിന് സാധാരണയായിട്ട് നമ്മൾ വൈഫിനെയാണ് യൂഷ്വലി, ഇപ്പം ഹസ്ബൻഡിന്റെ പ്രോബ്ലം ആണെങ്കിൽ നമ്മൾ ഭാര്യയോട് പ്രത്യേകമായ 1-2 കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒന്ന്, ശ്വാസതടസ്സം ഒന്ന് കൂർക്കം വലി മാത്രമേ ഉള്ളോ, അതോ ഇടയ്ക്ക് ശ്വാസം നിന്നുപോയി പെട്ടെന്ന് മരണവെപ്രാളം പോലെ കാണിച്ച് ശ്വാസം നീട്ടിയെടുക്കുന്ന ഒരവസ്ഥയുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുറച്ച് അപകടമാണെന്ന് തന്നെ പറയേണ്ടി വരും. ആ പ്രക്രിയ നടക്കുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ ശരീരത്ത് സംഭവിക്കുന്നുണ്ട്, ബോഡിയിൽ സംഭവിക്കുന്നുണ്ട്. മുൻപൊക്കെ ഡോക്ടർ ഈ കൂർക്കം വലിക്ക് ഒരു ഡോക്ടറെ കാണാൻ പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതമായിരുന്നു. കാരണം അങ്ങനെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഒരു പ്രത്യേക വിഭാഗം അതിനുവേണ്ടി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു അല്ലേ? അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ശ്വാസകോശ സംബന്ധമായ പൾമണോളജി ഡിവിഷനാണ് മെയിനായിട്ടും അതിൻ്റെ ഒരു വിഭാഗം എന്ന് തന്നെ പറയാം, സ്ലീപ്പ് മെഡിസിൻ. അപ്പോൾ ആ ഉറക്കത്തിനെക്കുറിച്ചും അതിൻ്റെ
പല പല അവസ്ഥകളെക്കുറിച്ചും അതിനിടയിൽ സംഭവിക്കാവുന്ന സ്ലീപ്പ് ആപ്നിയ മാത്രമല്ല ഒത്തിരി അനവധി അസുഖങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം പഠിക്കുന്നതിനെക്കുറിച്ചും തീർച്ചയായിട്ടും ഒരു സ്പെഷ്യാലിറ്റി തന്നെ ഉണ്ടെന്ന് പറയേണ്ടി വരും. പിന്നെ കുറച്ച് സ്ലീപ്പിനെ കൈകാര്യം ചെയ്യുന്നവർ ന്യൂറോളജി വിഭാഗക്കാർ, കുറച്ചൊക്കെ ENT ഡോക്ടർമാർ, ഇവരൊക്കെയാണ് ഇതിനെ ഡീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞു പാർട്ട്ണറാണ് ഇത് തിരിച്ചറിയുക എന്ന് പറഞ്ഞു. പലപ്പോഴും ഈ ശബ്ദം ഒരു പ്രശ്നമാകുമ്പോൾ ഇങ്ങനെ ഒരു വശത്തേക്ക് തിരിച്ചു കിടത്തിയാൽ ശബ്ദമില്ലാതെ ആകുന്നുണ്ട് എന്ന് കൂടെ കിടക്കുന്നയാൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അത് തിരിച്ചറിഞ്ഞിട്ട് സ്ഥിരമായി അങ്ങനെ ചെയ്യുന്നവരെ കാണാം. താൽക്കാലികമായൊരു പരിഹാരം അതുകൊണ്ട് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് സത്യമാണോ? എങ്ങനെ ഒരു പൊസിഷൻ പ്രത്യേകം ഇങ്ങനെ ഉണ്ടോ? തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രത്യേകിച്ച് ഇച്ചിരി വണ്ണമുള്ള പ്രകൃതിക്കാരിലാണ് കൂടുതലായിട്ടും ഈ സ്ലീപ്പ് ആപ്നിയ കണ്ടുവരുന്നത്. അപ്പോൾ അവരിൽ സംഭവിക്കുന്ന ഉറക്കത്തിനിടയിൽ പല പ്രക്രിയകൾ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. ഉറക്കം എന്ന് പറയുന്ന മനുഷ്യന് ശരിക്കും ജീവന് തന്നെ ആവശ്യമുള്ള ഒരു അവസ്ഥയാണ്. ഉറക്കം എന്നുള്ള അവസ്ഥ കിട്ടിയില്ലെങ്കിൽ മരണം വരെയും സംഭവിക്കാം. അത് എല്ലാവർക്കും കേൾക്കുമ്പോൾ ഒരു തമാശയായി തോന്നുമെങ്കിൽ പോലും അതാണ് വസ്തുത. അപ്പോൾ ഉറക്കത്തിനിടയിൽ നമ്മൾ ആ ശ്വാസതടസ്സം വരുമ്പോൾ ആ ബോധമണ്ഡലത്തിലും എല്ലാം അതിനായ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഓക്സിജൻ്റെ അളവ് താന്നു പോകുന്നുണ്ട്. അപ്പോൾ ഹൃദയത്തിൻ്റെ മിടിപ്പിലുമൊക്കെ വ്യതിയാനങ്ങൾ വരാം. എരിത്മിയ പോലത്തെ അവസ്ഥകളിലേക്ക് പോകാം. ഹൃദയസ്തംഭനം വരെയും സംഭവിക്കാം. അപ്പോൾ അതെല്ലാം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണമെന്ന് തോന്നുന്നു. പൊതുവെ നമ്മൾ പുരുഷന്മാർക്കാണല്ലോ ഈ കൂർക്കം വലി എന്ന് പരാതി കേൾക്കുന്നത്. അത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറ ഇതിനുണ്ട്? വയറും കുറച്ച് ഒരു വണ്ണിച്ച, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ണിച്ച ശരീരപ്രകൃതി ഉള്ളവർക്ക് പ്രത്യേകമായിട്ട് സംഭവിക്കുന്ന ഉറക്കത്തിനിടയിൽ മസിലുകളെല്ലാം അതിൻ്റെ ഒരു ക്ഷീണാവസ്ഥയിലേക്ക് പോകും. അപ്പോൾ പ്രത്യേകിച്ച് കഴുത്തിന് വണ്ണം ഉള്ള പ്രകൃതിക്കാർ, കുറുകിയ കഴുത്തുള്ളവരാണെങ്കിൽ ആ നാക്കും ശ്വാസകോശത്തിൻ്റെയും ഈ കഴുത്തിലെ മസിലുകളെല്ലാം ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഈ വായിലാണ് നാക്കെല്ലാം പുറകോട്ട് പോയി ശ്വാസകോശത്തെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഒരു വാതിൽ അടച്ചിട്ട ഒരു അവസ്ഥയാണത്. വാതിലിനുള്ളിലേക്ക് പോയാലേ നമുക്ക് ഓക്സിജനും കാര്യങ്ങളും ശ്വാസകോശം എന്ന് പറയുന്ന ആ ഒരു സംഗതിയിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കുറച്ചൊന്ന് ചെരിച്ച് കിടത്തുമ്പോൾ കുറച്ചൊന്ന് നാക്കൊക്കെ സൈഡിലോട്ടാവുകയും ആ ഒരു വാതിൽ കുറച്ച് തുറന്ന് കിട്ടുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ഇത്. കൂടുതലായിട്ടും താങ്കൾ പറഞ്ഞ പോലെ തന്നെ ആണുങ്ങൾക്കാണത് കാണുന്നത്. അതെ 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 ഡോക്ടർ, ഇപ്പോൾ പുരുഷന്മാർക്ക് കൂടുതലായി കൂർക്കം വലി കാണുന്നു എന്ന് പറയുമ്പോൾ തന്നെ മദ്യപാനവും കൂർക്കം വലിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ളത്? മദ്യം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിനെ എല്ലാം മന്ദിപ്പിക്കുന്ന ഒരു സംഗതിയാണല്ലോ. അപ്പോൾ ഉറക്കത്തിൻ്റെ പല പ്രക്രിയകളെയും അത് തളർത്തിക്കളയുകയും അതുപോലെ തന്നെ ശ്വാസതടസ്സം കൂട്ടാനുമുള്ള സാധ്യത ഒരു 10 മടങ്ങ് കൂടുകയും ചെയ്യുന്നുണ്ട്. മദ്യപാനം ഒരു പ്രശ്നം തന്നെയാണ്. അതെ അതെ തീർച്ചയായും. അടുത്തൊരു കോളിലേക്ക് പോകണം. തീർച്ചയായിട്ടും. ഹലോ, ഹലോ, നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ. ഹലോ ഡോക്ടർ, ഞാൻ ഇടയ്ക്ക് മദ്യപിക്കാറുണ്ട്. ശരി, ശക്തമായ കൂർക്കമ്പലിയുണ്ട്. അതുപോലെ ഹലോ ചോദിച്ചോളൂ. പിന്നെ എനിക്ക് ഞാൻ കിടന്നു കഴിയുമ്പോൾ ഒരു കുറുകുറുന്നൊരു ശ്വാസം പിടിക്കുമ്പോഴേ ഒരു കുറുകുറു, നമ്മളിങ്ങനെ സൈലന്റായിട്ട് കഴിയുമ്പോൾ കുറുകുറുന്നൊരു സൗണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഒരു ചെയിൻ സ്മോക്കറാണ്. ഞാൻ സിഗരറ്റ് വലിക്കുന്നുണ്ട്. നിർത്താൻ പ്രധാനം ചോദിച്ചാൽ ഒരിക്കലും നിർത്തിയതാണ്. പിന്നെയും വലിയ പറയും. അപ്പൊ ഈ 2 കാരണം ഒന്നിങ്ങനെ ഒരു ഞാൻ ഹോസ്പിറ്റലിൽ ശ്വാസം എനിക്ക് ഇവിടെ ഫീൽ ചെയ്യാറുള്ള ശ്വാസം മുട്ടല്. പക്ഷേ ഡോക്ടറിന് ചോദിക്കാറുണ്ട് ശ്വാസം മുട്ടലുണ്ടോ എന്ന്. ശ്വാസം മുട്ടലുണ്ടെന്ന് നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ തോന്നുന്നുണ്ടല്ലോ അദ്ദേഹം. ഏതായാലും മദ്യപാനവും സിഗരറ്റ് വലിയും ആദ്യം തന്നെ നിർത്തിയിട്ട് നമ്മൾക്ക് ഡോക്ടറുടെ ബാക്കി ചികിത്സ പറയാൻ തോന്നുന്നു അല്ലേ? അല്ല, ഇതിനകത്ത് വേറൊരു വസ്തുതയുള്ളത്, നമ്മൾ സാധാരണ പുകവലിക്കാർക്ക് കാണുന്ന COPD എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും പൊതുവെ കുറച്ച് അറിവായി വരുന്നുണ്ട്. ഈ COPDയും സ്ലീപ്പ് ആപ്നിയയും തമ്മിലും ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഈ സ്മോക്കിംഗ് വഴി ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയുന്ന ഈ COPDയും ഉണ്ടെങ്കിൽ അവർക്ക് കൂർക്കം വലിയും ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, അതൊരു ഡിസാസ്റ്റർ റെസിപ്പി എന്ന് പറയേണ്ടി വരും രണ്ടും കൂടെ വരുമ്പോൾ. അപ്പോൾ ഇദ്ദേഹം ഇത് നിസ്സാരമായിട്ട് എടുക്കാതെ ഡോക്ടറുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? ഡോക്ടർ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മദ്യപാനം കൂർക്കം വലിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. പുകവലിക്കുന്നവരിൽ എങ്ങനെയാണ് കൂർക്കം വലിയുടെ ഒരു അളവ്? കൂടുതലാണോ അത്? പൊതുവെ ആണുങ്ങളിലാണ് നമ്മൾ ഈ ഇതൊക്കെ ഒരു കാരണമാകാം. അതെ, ഇതൊക്കെ ഒരു കാരണമാകാം. അതായത് ഞാൻ പറഞ്ഞ പോലെ COPDയും OSA എന്ന് പറയുന്ന സ്ലീപ്പ് ആപ്നിയയും തമ്മിൽ ലിങ്ക് ഉണ്ട്. അതിപ്പോൾ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ അത് രണ്ടും വരുന്നത് കുറച്ച് റിസ്ക് ആണെന്ന് തന്നെ പറയേണ്ടി വരും. അടുത്തൊരു കോളിലേക്ക് പോകണം. തീർച്ചയായിട്ടും. ഹലോ, നമസ്കാരം. സംസാരിച്ചോളൂ. വിളിക്കുന്നത് എനിക്ക് വൈകിട്ട് കൂർക്കം വലിയുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ സ്ലീപ്പ് ടെസ്റ്റ് ഒക്കെ നടത്തി. അപ്പൊ അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു സ്ലീപ്പ് ആപ്നിയ ഉണ്ട്, അതുകൊണ്ട് CPAP സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. ഉപയോഗിച്ചോ? എന്നിട്ട് അല്ല,
ഉപയോഗിച്ചില്ല. ഞാൻ പിന്നെ വേറെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് വലിയ കാര്യമൊന്നുമില്ല, തടിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി, മറ്റേ വഴിയെ നടന്നു പോകുമ്പോൾ വണ്ടി ഇടിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നവരേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. കൂർക്കമ്പലി ഇപ്പോഴും ഉണ്ട്, വെയിറ്റ് ചെയ്യാനും 10 കിലോളം കുറച്ചിട്ടുണ്ട്. അപ്പൊ അത് കാര്യമുള്ളതാണോ എന്ന് ചോദിക്കാനായിരുന്നു ഞാൻ വിളിച്ചത്. ആ സ്ലീപ്പ് സ്റ്റഡിയുടെ റിപ്പോർട്ട് നമുക്ക് കണ്ടാലേ അതിനെക്കുറിച്ചൊരു കമന്റ് പറയാൻ പറ്റും. ഉണ്ട്, ചിലപ്പം രാത്രിയിലൊക്കെ പെട്ടെന്ന് ഇത് പെയർ ചെയ്യുമ്പോഴേ എയർ കിട്ടാതെ ചിലപ്പം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഞാൻ വേറെ ഡോക്ടറെ കണ്ടപ്പോ സ്ലീപ്പാപ്പ് ഉപയോഗിക്കാന്ന് പറഞ്ഞത് വലിയ പാടായിരിക്കുമല്ലോ. നമ്മൾ ഒരു കൊണ്ട് എവിടെയും പോകണമെങ്കിലും ഒക്കെ കൊണ്ടുപോകണം, ഒരിക്കൽ യൂസ് ചെയ്താൽ പിന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യേണ്ടി വരുമായിരിക്കുമല്ലോ. അതെ അതെ അതെ. അപ്പൊ അതാ ഞാൻ ചോദിച്ചത്. പറഞ്ഞത് രണ്ടുപേരും രണ്ട് രീതി പറഞ്ഞുകൊണ്ടായിരിക്കും സംശയം, അത് കുഴപ്പമുള്ളതാണോ അതോ? നിങ്ങൾ പറഞ്ഞത് വളരെ നല്ലൊരു ചോദ്യമാണ്. നമുക്ക് ഈ ഒരു സ്ലീപ്പ് ആപ്നിയെ കുറിച്ചുള്ള അവബോധം ഉള്ളതുപോലെ തന്നെ പല രീതിയിലും പല ഫിസിഷ്യൻസും നമുക്ക് പല പൾമണോളജിസ്റ്റുകൾക്കും പല പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം അതിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയിരിക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ ശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ സ്ലീപ്പ് ആപ്നിയുടെ തീവ്രത അനുസരിച്ച് നോക്കേണ്ടി വരും സ്ലീപ്പ് സ്റ്റഡിയിൽ. അങ്ങനെയുണ്ട്, അദ്ദേഹത്തിന് അതിൻ്റേതായ ലക്ഷണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഈ സ്ലീപ്പ് സ്റ്റഡിക്കകത്ത് കുറച്ച് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് നോക്കിയിട്ട് CPAP തന്നെ ആയിരിക്കും അതിൻ്റെ ആദ്യത്തെ ചികിത്സ. അപ്പോൾ അത് നമ്മൾ അപകടം വരാൻ വേണ്ടി അത്രയും നാൾ നോക്കിയിരിക്കുന്നതിനേക്കാളും ഏറ്റവും ഉത്തമം അതിനെ എങ്ങനെയെങ്കിലും മുന്നോട്ടത്തേക്ക് ചെറുക്കുന്നതായിരിക്കും. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഹലോ, നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ. നമസ്കാരം സാർ. നമസ്കാരം, പറഞ്ഞോളൂ. നമസ്കാരം, ഞാൻ തോട്ടത്തുനിന്നാണ്. എൻ്റെ പേര് വിജയകുമാറാണ്. ഉറക്കെ ചോദിച്ചോളൂ കേട്ടോ. ഞാൻ വിളിച്ചതേ, ഈ പകൽ സമയമൊക്കെ ഇരുന്ന് ഉറങ്ങാറുണ്ട്. ഈ കസേരയിൽ ഇരുന്നാലും നമ്മളിപ്പോ രാത്രി കാലങ്ങളിൽ ഉറങ്ങിയാലും പകൽ സമയങ്ങളിൽ ഇരുന്ന് ഇങ്ങനെ അലസത പിടിക്കുന്നു. TV കാണുമ്പോൾ അല്ലാതെ വെറുതെ ഇരിക്കുമ്പോഴും പേപ്പർ വായിക്കുമ്പോഴൊക്കെ ഉറങ്ങുന്നു. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ ശ്രീധര മെഡിക്കൽ സെന്ററിൽ സ്ലീപ്പിംഗ് ഡിസോർഡർ ടെസ്റ്റിന് വേണ്ടി പോയിരുന്നു. അപ്പൊ ടെസ്റ്റ് കഴിഞ്ഞായിരുന്നു. അപ്പൊ അതിൽ 5% മാത്രമേ ഇതിന്റെ കുഴപ്പമുള്ളൂ, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എങ്കിലും അതിന് ഇത് 2 വർഷത്തിന് മുന്നേ ചെയ്യും. പക്ഷെ എങ്കിലും പകൽ സമയങ്ങളിൽ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങണം. അത് എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 5% എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിനുള്ള പ്രതിവിധി ചെയ്യണമെന്ന് പറയാറില്ല. ചില സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയുന്ന കാര്യമുണ്ട്. അതായത് സ്ലീപ്പ് എന്ന് പറയുന്ന ഉറക്കത്തിൻ്റെ അവസ്ഥയ്ക്കും അതിൻ്റേതായ വൃത്തിയും വെടിപ്പോടും കൂടി വേണം നമ്മൾ അതിനെ കാണാൻ. ഓരോരുത്തരുടെയും പ്രായം അനുസരിച്ച് ഓരോരുത്തർക്ക് ആവശ്യമുള്ള ഉറക്കമുണ്ട്. ഇപ്പോൾ ഒരു വയസ്സിലുള്ള ഒരു കുട്ടിക്ക് 15 മണിക്കൂർ ഉറക്കം വേണമെങ്കിൽ അതൊരു 20 വയസ്സുള്ള ആൾക്ക് 7 മണിക്കൂറോ 8 മണിക്കൂർ വരെ മതിയാവും. അപ്പോൾ അവനവൻ്റെ ആ തലച്ചോറിൻ്റെ ഇതും ശരീരത്തിൻ്റെ പ്രവർത്തനം നിയന്ത്രിച്ച് കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു മുതിർന്ന വ്യക്തിക്ക് 7 മണിക്കൂറെങ്കിലും ഉറക്കം വേണം. അത് ശരിക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ അമിതമായി ചിലപ്പോൾ കാപ്പി കുടിക്കുന്ന ചായ കുടിക്കുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ ഇതെല്ലാം ഉറക്കത്തെ സാരമായി ബാധിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് രാത്രികാലത്തിലുള്ള ഉറക്കം ശരിയാവില്ല. പിന്നെ വേറെ ഒന്ന് ഷിഫ്റ്റ് ഡ്യൂട്ടിയിലുള്ളവർക്ക്, അപ്പം അങ്ങനെയുള്ളവരുടെ ആ ഒരു പ്രോസസ്സ് അതെ ആ ഒരു റുട്ടീൻ ഇല്ലാതെ പോകും. അപ്പം അതൊന്ന് ക്രമീകരിച്ച് പോയാലേ ഉള്ളൂ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു സുഗമാവസ്ഥ ഉണ്ടാവുകയുള്ളൂ. ഇതിനുള്ള ആദ്യത്തെ പ്രതിവിധി നമ്മൾ മെഷീൻ യൂസ് ചെയ്യുക എന്നുള്ളതല്ല. ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ശരി ഡോക്ടർ, ലൈവിൽ ഒരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ നമസ്കാരം. ഡോക്ടറോട് ചോദിച്ചോളൂ. അതെ, അത് എന്റെ മോന് പിന്നെ രാത്രി ഉറക്കത്തില് ഭയങ്കര കൂർക്കം വലിയാണ്. മോന്റെ റൂമിൽ വേറെ ആള് കിടക്കൂല, അത്ര വലിയ കൂർക്കം വലി. മോൻ എത്ര വയസ്സുണ്ട്? ഇപ്പൊ 37ാമത്തെ വയസ്സാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും. സ്ലീപ്പ് സ്റ്റഡി ആയിട്ട് തന്നെ ചെയ്ത് നോക്കേണ്ടി വരും അമ്മേ. ഇത് തന്നെയാണ്, നമ്മൾ കൂർക്കം വലിക്ക് കൃത്യമായിട്ടുള്ളൊരു പരിഹാരമുണ്ട് അല്ലെങ്കിൽ ചികിത്സയുണ്ട് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ ഇത് ചികിത്സ തേടേണ്ട ഒരു പ്രശ്നമാണെന്നും ഇപ്പോഴും പലരും തിരിച്ചറിയുന്നില്ല. ഡോക്ടർ, അപ്പോൾ ഈ രോഗനിർണയ മാർഗത്തിൻ്റെ ഒരു ഇതിലേക്ക് പോയാൽ സാധാരണ രോഗനിർണയ മാർഗങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ ഒരാൾക്ക് കൂർക്കം വലി ഒരു പ്രശ്നമാണെന്ന് കണ്ട് ഡോക്ടറെ സമീപിച്ചാൽ എന്താണ് ആദ്യം നടത്തുന്ന പരിശോധന? ആദ്യം നമ്മൾ അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതി നോക്കും, കഴുത്തിൻ്റെ അളവ്, വയറിൻ്റെ വണ്ണം, ഇതെല്ലാം നോക്കും. പിന്നെ ലക്ഷണങ്ങളെക്കുറിച്ച് ചോദിക്കും. അപ്പം അങ്ങനത്തെ ഒരു ചോദ്യാവലിയുണ്ട്. ആ ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടും. ഇന്നയാൾക്ക് ഇന്ന ടെസ്റ്റ് വേണം, അല്ല ഇന്നയാൾക്ക് വെറുതെ കൗൺസിലിംഗ് മാത്രം മതിയാവും എന്നുള്ളത്.
അപ്പോൾ അങ്ങനെയാണ് ആ റിസ്ക് ഫാക്ടർ നമ്മൾ ഒരു പഠിച്ചു കഴിയുമ്പോൾ കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ സ്ലീപ്പ് സ്റ്റഡിക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാറുണ്ട്. പലരും ചിലപ്പോൾ ആദ്യ തവണ നമ്മൾ പറയുമ്പോൾ അത്ര കൺവിൻസ്ഡ് ആവാറില്ല. ചിലർ ചെയ്ത് നോക്കാനായിട്ട് സന്നദ്ധത പ്രകടിപ്പിക്കുന്നുണ്ട്. കൂടുതലും ചെറുപ്പക്കാരാണ് മനസ്സിലാക്കി വരുന്നത്. പ്രത്യേകിച്ചും ഗൂഗിളിലും എല്ലാം സെർച്ച് ചെയ്ത് അവരതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർ ആദ്യമേ തന്നെ ടെസ്റ്റിന് വിധേയരാകാറുണ്ട്. അപ്പോൾ ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുമ്പോൾ എന്താണ് സ്ലീപ്പ് സ്റ്റഡി? സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ചലനം, കണ്ണുകളുടെ ചലനം, അങ്ങനെ പല പല ഉറക്കത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കൽ, മൂക്കിൻ്റെ അവിടെ ഒരു സംഗതി വെച്ച് നമ്മൾ ഈ ശ്വാസം എടുക്കുന്ന രീതിയും കൂർക്കം വലിയുടെ തീവ്രതയും അതെല്ലാം അളക്കുന്ന രീതി, കാലിൻ്റെ ചലനങ്ങൾ, ചിലർക്ക് ഉറക്കത്തിനിടെ അമിതമായ കാലനക്കങ്ങളുണ്ട്, പിന്നെ വയറിൻ്റെ മസിലും കഴുത്തിൻ്റെ മറ്റേ ശ്വാസകോശത്തിൻ്റെ മസിലും അനങ്ങുന്ന രീതികൾ, അത് നിന്ന് പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള അവസ്ഥകളാണ് നമ്മൾ അളക്കുന്നത്. 3 കാര്യങ്ങളും കൂടെ തലച്ചോറിൽ ഈസി ആയിട്ടും നമ്മൾ നോക്കും. ഉറക്കത്തിൻ്റെ അവസ്ഥകൾ കണ്ണിമ പോലെ തന്നെയും ഇത് വെച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഉറക്കത്തിൻ്റെ പല അവസ്ഥകളുണ്ട്. ഈ ചില അവസ്ഥകളിൽ വരുന്ന ചില പ്രത്യേകതര അസുഖങ്ങൾ അങ്ങനെ പല രീതിയിലുണ്ട്. പിന്നെ ഓക്സിജൻ്റെ അളവ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ECG കൃത്യമായിട്ട് നോക്കിക്കൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ, ഈ സ്ലീപ്പ് സ്റ്റഡി നടത്തണമെങ്കിൽ എത്ര സമയം വേണം? എങ്ങനെയാണ് ഒരു രോഗിയെ നമ്മൾ ആ രീതിയിൽ ഒരു പഠനത്തിന് വിധേയനാക്കുന്നത്? യൂഷ്വലി സ്ലീപ്പ് സ്റ്റഡിക്ക് നമ്മൾ രാത്രിയിൽ ആയിരിക്കും രോഗിയെ, രാത്രിയിൽ അഡ്മിഷൻ വന്ന് രാത്രി ടെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം പോകുന്ന ഒരു രീതിയാണ് യൂഷ്വലി ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും മെഷീൻ ഉണ്ടോ? അതോ ഉണ്ട്. അതിന് ചെറിയ നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റ് ആയിട്ടും ഉണ്ട്, അതല്ലാതെ ശരിക്കുള്ള പ്രോപ്പർ സ്ലീപ്പ് സ്റ്റഡി പോളിസോംനോഗ്രഫി എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ അതിന് എന്താണേലും രാത്രി ഉറക്കത്തിനിടയിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം ഘടിപ്പിക്കും. ഓക്കെ, ശരീരത്തിൽ ഘടിപ്പിച്ചിട്ട് വേണം ഉറങ്ങാൻ. അതൊരു സാധാരണ ഉറക്കം, അല്ലാതെ ഒരു പ്രത്യേകിച്ച് മരുന്നുകളുടെ സഹായത്തോടുമില്ല. മരുന്നുകൾ പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും ഒക്കെ കഴിക്കാം, അതല്ലാതെ നമ്മൾ ഉറക്കത്തിന് വേണ്ടിയോ ഒന്നും വേറെ മരുന്നുകൾ എടുക്കാൻ പാടില്ല. സാധാരണ രീതിയിലുള്ള എല്ലാം. അപ്പോൾ ആ രാത്രിയിലെ ഇത്ര മണി മുതൽ ഇത്ര മണിയുള്ള ഉറക്കം വരെയാണ് നമ്മൾ സ്റ്റഡി പഠിക്കുന്നത്. അപ്പോൾ അതിൽ ഉള്ള ഇതിന് കണക്കനുസരിച്ചാണ് ഈ രോഗിക്ക് ചികിത്സ നിർണ്ണയിക്കുന്നത്. അതെ അതെ അതെ. അപ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ ചികിത്സ നിർണ്ണയിച്ചു. ഇപ്പോൾ ചിലർക്ക് ഡോക്ടർ പറഞ്ഞ പോലെ പെട്ടെന്ന് ശ്വാസം കിട്ടാതെ ഞെട്ടിപ്പിണഞ്ഞ് എഴുന്നേൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പലരും അത് പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ വളരെ നിസ്സാരമായിട്ട് തന്നെയാണ് എടുക്കുന്നത്. വീണ്ടും പോയിട്ട് കിടന്നുറങ്ങും. ഈ ഞെട്ടി ഉണരൽ ഏതെങ്കിലും മറ്റ് അസുഖങ്ങളുടെ ലക്ഷണമായിട്ടാണോ വരുന്നത്? ഈ ഞെട്ടി ഉണരൽ കൊണ്ട് പല പല രോഗസാധ്യതകളുണ്ട്. അതായത് പഠനങ്ങൾ വളരെ കൃത്യമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. ഈ ഒരു സ്ലീപ്പ് ആപ്നിയയും ഹൃദയസ്തംഭനവും, പക്ഷാഘാതം, പ്രഷർ നിയന്ത്രണാധീനമാകുക, പിന്നെ ഉള്ളത് ഷുഗർ, ഈ ഒരു മെറ്റബോളിക് ഒരു അവസ്ഥ, മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും മനുഷ്യ ശരീരത്തെ. കാരണം ഉറക്കത്തിനിടയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഷുഗറിൻ്റെ അളവ് കുറയുക, അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ട്. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുക. അപ്പോൾ ഇതെല്ലാം ഉറക്കത്തിലെ വ്യതിയാനങ്ങൾ വരുമ്പോൾ നമ്മുടെ ഹാർട്ടിലും പ്രധാന രക്തധമനികളിലും എല്ലാം കൊളസ്ട്രോൾ അടിഞ്ഞ് ബ്ലോക്കുകളും ഹൃദയസ്തംഭനവും ഒക്കെ വരാനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. അടുത്തൊരു കോളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ, നമസ്കാരം. ഡോക്ടർ ലൈവ് ആണ്, ചോദിച്ചോളൂ. നമസ്കാരം ഡോക്ടർ. ഞാൻ ഡാഡിക്ക് വേണ്ടിയാണ് വിളിക്കുന്നത്. ഡാഡി ഭയങ്കര സ്മോക്കിംഗ് ആണ്. അപ്പോൾ സ്മോക്കിങ്ങും ഈ കൂർക്കം വലിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? കൂർക്കം വലിക്കുന്നുണ്ടോ ഡാഡി? ഡാഡി കൂർക്കം വലിക്കാറുണ്ടോ? അതെ, നല്ല കൂർക്കം വലിയാണ്. ആളൊരു ഹാർട്ട് പേഷ്യന്റ് കൂടിയാണ്. സ്മോക്കിങ്ങും കൂർക്കം വലിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ബന്ധമുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് COPD എന്ന് പറയുന്ന അസുഖം ഉണ്ടെങ്കിൽ അത് കൂർക്കം വലിയും നമുക്ക് OSA എന്ന് പറയുന്ന അതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നു. അതാണല്ലോ മെയിനായിട്ടുള്ള ഒരു പ്രക്രിയ. അപ്പോൾ ആ പ്രക്രിയയ്ക്ക് വ്യതിയാനങ്ങൾ വരും. അത് മനുഷ്യ ശരീരത്തിനും നമ്മുടെ ബോധമണ്ഡലത്തിനും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഡാഡിയെ തീർച്ചയായിട്ടും സ്ലീപ്പ് സ്റ്റഡി മാത്രമല്ല, ലങ്ങിൻ്റെ കപ്പാസിറ്റി, ശ്വാസകോശ ശേഷി നിർണ്ണയിക്കുന്ന ടെസ്റ്റുകളും എല്ലാം വേണ്ടി വരും. വിശേഷിച്ച് ഹൃദ്രോഗമുള്ളവരോട് ആദ്യം പറയുന്നത് പുകവലി നിർത്താനാണ് അല്ലേ? അതെ അതെ അതെ. ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, ഇനിയിപ്പോൾ നമുക്ക് ചികിത്സയുടെ ഒരു വശത്തേക്ക് പോകാമെന്ന് തോന്നുന്നു. ഇപ്പോൾ രോഗനിർണയം നടത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടാൽ ഇതെങ്ങനെയാണ്, പല അളവുകളിലാണോ ഈ പ്രശ്നത്തിൻ്റെ ഒരു ഗൗരവം ഇരിക്കുന്നത്? കൂർക്കം വലിയുടെ സ്റ്റേജസ് ഉണ്ടോ ഡിഫറെൻ്റ് ആയിട്ടുള്ള?
കൂർക്കം വലിയുടെ അല്ല, സ്ലീപ്പ് ആപ്നിയയുടെ അതെ അതെ തീവ്രതയുണ്ട്. അപ്പോൾ അതിന് മൈൽഡാണെങ്കിൽ നമ്മളൊന്നും പ്രത്യേകിച്ച് ചികിത്സിക്കാറില്ല. മോഡറേറ്റ് ആപ്നിയ തൊട്ട് സിവിയർ ആപ്നിയ വരെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സിപാപ്പ് ടൈട്രേഷൻ എന്ന് പറയുന്ന ഒരു പ്രഷർ മാസ്ക് ഉള്ളൊരു മെഷീൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഉറക്കത്തിനിടയിൽ നമ്മുടെ ഈ ശ്വാസനാളത്തെ ഒന്ന് തുറന്ന് പിടിക്കുക, പ്രഷറിൽ ശ്വാസം കൊടുത്തിട്ട് ശ്വാസനാളത്തെ തുറന്ന് പിടിക്കുക. അങ്ങനെ മനുഷ്യ ശരീരത്തിൻ്റെ സാധാരണ ശ്വാസോച്ഛ്വാസ പ്രക്രിയയെ ഒന്ന് സ്മൂത്താക്കി കൊടുക്കുക, അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ലീപ്പ് ആപ്പ് എങ്ങനെയാണ് നമ്മൾ ശരീരത്തിൽ പിടിപ്പിക്കുന്നത്? ഒരു മാസ്ക് പോലെയാണ്. അതിങ്ങനെ മൂക്ക് മാത്രമുള്ള മാസ്കുകൾ കിട്ടും, അതല്ലാതെ ഫേസിൽ നമ്മൾ കുറച്ച് വായും കൂടെ കൂട്ടിയുള്ള മാസ്കുകളും ഉണ്ട്. ഒരു ചെറിയ മെഷീൻ, നമുക്ക് കൊണ്ടു നടക്കാവുന്ന പാകത്തിലുള്ള മെഷീനുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഇത് വില കൂടുതലാണോ? ചിലവേറുമോ ഇതിന്? ഇത്ര അതെ അതെ, ചിലവുണ്ട്. ഒരു മേടിക്കുകയാണെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു 50,000 രൂപ തൊട്ട് മേലോട്ടുള്ള മെഷീനുകളുണ്ട്, ക്വാളിറ്റി മെഷീനുകൾ. അതെ, പക്ഷേ ഇത് കൃത്യമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ സ്ലീപ്പ് ആപ്നിയ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഒരു പരിധിവരെ നമുക്കതിനെ തടഞ്ഞു നിർത്താൻ പറ്റും. മറ്റെന്തെല്ലാം ചികിത്സാ മാർഗങ്ങളാണുള്ളത്? ഇപ്പോൾ മരുന്ന് കഴിച്ച് നിർത്തുന്ന ഒരവസ്ഥയുണ്ടോ ഇതിന്? മരുന്നുകൾ എൻ്റെ അറിവിൽ സ്ലീപ്പ് ആപ്നിയയ്ക്ക് ലഭ്യമല്ല. പക്ഷേ ചില പ്രത്യേകതരം അസുഖങ്ങളുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളിൽ കൂർക്കം വലിയുള്ളവർക്ക്. അവർക്ക് എപ്പോഴും ഈ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന അവസ്ഥയായിരിക്കില്ല. മിക്കവർക്കും മൂക്കിലെ തടസ്സവും അഡിനോയിഡ് ഗ്രന്ഥിയുടെ മറ്റേ കൂടുതൽ വളർച്ചയും ഒക്കെ കൊണ്ടായിരിക്കാം ഇത് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു ENT സർജൻ്റെ സഹായം ആവശ്യമുണ്ട്. അഡിനോയിഡ് ഗ്രന്ഥി മാറ്റി മൂക്കിൻ്റെ അലർജിയും കൂടെ നമ്മൾ മരുന്നുകൾ വെച്ച് നിയന്ത്രിക്കുകയാണെങ്കിൽ ഈ ഒരു അസുഖം പാടെ മാറി നിൽക്കും. കുട്ടികളുടെ അവസ്ഥ വേറെ ആയിരിക്കും. പിന്നെയുള്ളത് വലിയവർക്കും ചില അവസ്ഥകൾ, അതായത് വളരെ വലിയ നാക്കിന് വണ്ണം കൂടുതലുള്ളവർ, കീഴ്ത്താടി അകത്തോട്ട് കയറിയിരിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഈ സ്ലീപ്പ് ആപ്നിയ മെല്ലിച്ച പ്രകൃതിയിലും കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും ഓറൽ സർജൻ്റെയും മാക്സിലോഫേഷ്യൽ സർജൻ്റെയും ഒക്കെ സഹായം വെച്ച് അങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ശസ്ത്രക്രിയ വേണ്ടി വരുന്നത് ഇത്തരം പ്രശ്നത്തിനാണോ, അതോ ഈ സ്ലീപ്പ് ആപ്നിയയ്ക്ക് അല്ലാതെ ശസ്ത്രക്രിയയിലൂടെ പരിഹാരമുണ്ടോ? വണ്ണം കുറയ്ക്കുന്ന സർജറികൾ ഇപ്പോൾ കൂടുതലായി നടക്കുന്നുണ്ട്. അതല്ലാതെ മെയിനായിട്ടുള്ള ഇതിൻ്റെ എല്ലാ പഠനങ്ങളും തെളിയിക്കുന്നത് ഏറ്റവും ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് സിപാപ്പ് വെച്ച് നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറയ്ക്കാൻ കഴിയും. ഡോക്ടർ, പൊതുവേ ഈ ഒബേസിറ്റി പറയുന്നു, ദുശ്ശീലങ്ങൾ, ഇതൊക്കെ കൂർക്കം വലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, സ്ലീപ്പ് ആപ്നിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു മെസ്സേജ് പ്രേക്ഷകരോട് എന്താണുള്ളത് അവരുടെ ആരോഗ്യകാര്യത്തിൽ കൂർക്കം വലി ഒഴിവാക്കാൻ? കൂർക്കം വലി ഒഴിവാക്കാൻ ആരെക്കൊണ്ടും പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ കൃത്യമായ വ്യായാമവും നല്ല ഭക്ഷണത്തിൻ്റെ രീതികളും കൊണ്ട് നമുക്ക് കുറേയൊക്കെ ശരീരത്തെ പിടിച്ചു നിർത്താൻ പറ്റും. ആർക്കെങ്കിലും കൂർക്കം വലി ഉണ്ടെങ്കിൽ അതിന് ഇതിനകത്തുള്ള ഞാനീ പറഞ്ഞ ലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് അപകടകരമായ ലക്ഷണങ്ങൾ, ശ്വാസം നിന്നു പോവുക, നീട്ടി ശ്വാസം എടുക്കേണ്ടി വരിക, മരണവെപ്രാളം പോലെ കാണിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു പൾമണോളജിസ്റ്റിൻ്റെ സഹായം തേടേണ്ടതുണ്ട്. അത്ര നിസ്സാരമായിട്ട് എടുക്കേണ്ട ഒന്നല്ല ഈ പ്രശ്നം. അതെ അതെ അതെ. ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചു. നന്ദി. ഇന്നത്തെ ഡോക്ടർ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.